എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്രിസ്മസ് എംബ്രോയ്ഡറി കട്ട് വർക്കാണ്. ആദ്യം സ്ട്രെയിൻ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. ഇവിടെ സാറ്റിൻ സ്റ്റിച്ചാണ്. ഇവിടെയും നമ്മൾ സാറ്റിൻ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. ഇവിടെ നേരിയ സാറ്റിൻ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. ടൊയ്നൂല് ഉപയോഗിച്ച് ഇരുവശങ്ങളിലായിട്ട് മാറി മാറി സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം ഇതേപോലെ സാറ്റിൻ സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. കത്രിക കൊണ്ട് ഇതേപോലെ വെട്ടിയെടുക്കുക.
പ്രാവശ്യം ഇതേപോലെ നൂല് ഓടിച്ചതിന് ശേഷം 2 പ്രാവശ്യം മാറി മാറി സ്റ്റിച്ച് ചെയ്യണം. അരിക്ക് ചേർന്ന് വേണം ടൊയ് നൂല് കൊണ്ടുവരാൻ. നിങ്ങൾ തുടർന്ന് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. താങ്ക് യു.